ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് കോക്കനട്ട് പുതിന ചിക്കൻ കറി. അതിനാവശ്യമുള്ള സാധനങ്ങൾ: 1 കിലോ ചിക്കൻ, 5 ഉള്ളി അരിഞ്ഞത്, 1 കപ്പ് തേങ്ങ, 1 കപ്പ് പുതിന, 2 ടൊമാറ്റോ അരിഞ്ഞത്, 4 മുളക്. എരിവ് അനുസരിച്ച് നിങ്ങൾ കൂട്ടിയോ കുറയ്ക്കുകയോ ചെയ്യാം. 1 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ, കുറച്ച് കറിവേപ്പില, ഉപ്പ് ആവശ്യത്തിന്. നമുക്ക് എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. പാത്രം ചൂടായ ശേഷം കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്, അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് വഴറ്റി എടുക്കുക. ഉള്ളി വഴന്നു വരാൻ കുറച്ച് സമയം എടുക്കും. ആ സമയം കൊണ്ട് നമുക്ക് കോക്കനട്ട് പേസ്റ്റ് തയ്യാറാക്കാം. കോക്കനട്ട് പേസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ആദ്യം തേങ്ങ, പുതിന, മുളക്, ടൊമാറ്റോ, കുറച്ച് വെള്ളവും ഒഴിച്ച് അരച്ചെടുക്കാം. ഉള്ളി വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിലേക്ക് മല്ലിപ്പൊടി, പെപ്പർ, ഗരം മസാല, മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് ഇളക്കുക. മസാല മൂക്കുമ്പോൾ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് ഇളക്കി കൊടുക്കുക. മസാല ഒന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് ചിക്കൻ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഗ്രേവി വേണമെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇടുക. നന്നായിട്ട് ഇളക്കി 15 to 20 മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കുക. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് മൈ ചാനൽ.